വന്നിരിക്കുന്നത് ഒരു ഫാം കാണാനാണ്. ഹായ്, അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു ഫാം കാണാനാണ്. അപ്പോൾ ഈ ഫാമിലി ഫാമാണ് ഇത്. കുട്ടികൾക്കുള്ള റൈഡ്സും കുറച്ച് ആനിമൽസൊക്കെ ഉണ്ട്. ഹോഴ്സ്, പിഗ്, പിന്നെ അങ്ങനെ കുറച്ച് കാര്യങ്ങളും ഒക്കെ നമുക്ക് കണ്ടിട്ട് നമുക്ക് വരാം. അപ്പോൾ നമ്മൾ ഫാമിൽ കയറിയിരിക്കുകയാണ്. അപ്പോൾ ഫാമിൽ കൊടുക്കേണ്ട ആനിമൽസിൻ്റെ ഒക്കെ ഫുഡ് ഇവർ തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓരോന്ന് കാണിക്കാം. ഇത് ഒരെണ്ണം, ഇത് ചിക്കനൊക്കെ കൊടുക്കണമെന്നാണ് പറഞ്ഞത്. പിന്നെ ഇതൊരു ലോഗയും കൂടി അവർ തന്നിട്ടുണ്ട്. ഇതിനകത്ത് മൗസ് ആണുള്ളത്. വൈറ്റ് മൗസ് ഉണ്ട്. അവിടെ ഒരാൾ പമ്മി ഇരിപ്പുണ്ട് കേട്ടോ. ഇതൊരു കോഴിയാണ്.
apart from that, are we all ready to go? Yes! Yes, good. Race! Bum bum bum. Wheels on the bus go round and round, round and round. പേടിക്കണ്ട. My name is Shannon and I am going to be your tractor driver today. Yes, girls can drive tractors and diggers and dumpers and all sorts of things. So we're going to go up our tractor track. When we get over the top of that hill, if you look out this side of the trailer, hopefully you'll get to see some of our red deer. ഇതിൻ്റെ അകത്തെല്ലാം കിളികളാണ്. നമുക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കിളികളുടെ സൗണ്ട് ഇങ്ങനെ കേൾക്കാൻ പറ്റും. പട്ടി നിൽക്കുന്നുണ്ടോ?